ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ. ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രശ്രായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നദായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി മംഗളൂരു രാധാ ഗോവിന്ദ മന്ദിർ ഭഗവത്ഗീത ലെവൽ 1 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മുടെ അധ്യായം 3 അല്ലെ? ഹരേ കൃഷ്ണ. നമ്മൾ എന്തൊക്കെയാണ് ഏതൊക്കെയായിരുന്നു നമ്മൾ പഠിച്ച അധ്യായങ്ങളുടെ പേര്? ആദ്യത്തെ അധ്യായം അർജുന വിഷാദയോഗം. രണ്ടാമത്തെ അധ്യായം സാഖ്യയോഗം. ഇന്നലെ നമ്മൾ നോക്കിയത് ഗീതാ വിഷയ സംഗ്രഹം. എല്ലാത്തിനെയും കുറിച്ചൊരു ഭഗവത്ഗീത ഭഗവാൻ അർജുനനോട് പറഞ്ഞ വാക്ക്, അതാണ് ഗീതം എന്ന് പറയുന്നത് വാണി. ഭഗവാൻ അർജുനനോട് പറഞ്ഞ വാണിയാണ് ഭഗവത്ഗീത. എവിടെ വെച്ചാണ് അത് പറഞ്ഞത്? കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വെച്ചിട്ട്. സാഹചര്യം എന്തായിരുന്നു? ഏത് സാഹചര്യത്തിലാണ് പറഞ്ഞത്? അർജുനൻ തളർന്ന് അവശനായി കഴിഞ്ഞപ്പോൾ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അതായത് സ്വന്തം ബന്ധുമിത്രാദികളോട് യുദ്ധം ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ. നമ്മുടെ ജീവിതത്തിലും ഇതൊക്കെ സാധാരണമാണ് അല്ലെ? നമ്മൾ ബന്ധുമിത്രാദികളോടും ഒക്കെ വഴക്കിടണ്ടേയും ആകെ വിഷമം വരേണ്ട ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും അല്ലെ? അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് ഭഗവാൻ അർജുനനോട് ഈ ഭഗവത്ഗീത ഉപദേശിച്ചത്. യുദ്ധകളത്തിൽ നിരന്നു നിൽക്കുന്ന ബന്ധുജനങ്ങളെ കൊണ്ട് വിഷാദഗ്രസ്തനായി തീർന്ന അർജുനന് 5 കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ അർജുനൻ പറഞ്ഞത്. എന്തായിരുന്നത്?
ഭഗവത്ഗീത പഠിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത താങ്ക് യു. പഠിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രണാമം. അമ്മേ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്ത് വെക്കണേ എല്ലാരും. ഹരേ കൃഷ്ണ. ഭഗവാന് ജഗദ്ഗുരുവാണ് അല്ലെ. അർജുനനാണെങ്കിലോ ഭഗവാന്റെ ശിഷ്യനാവാനായിട്ട് ഉള്ള ശിഷ്യനും സുഹൃത്തും മിത്രവും ആയതുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാൻ കാരണം അല്ലെ. ശാശ്വതനായ ഒരു ജീവാത്മാവാണ് അർജുനൻ. അപ്പൊ ഭഗവാന് അതേപോലെ ഇന്നലെ നമ്മൾ മനസ്സിലാക്കി എന്തുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയാൻ കാരണം. 6 ഐശ്വര്യങ്ങളുള്ളതുകൊണ്ട്. 6 ഐശ്വര്യങ്ങള് പൂർണ്ണമായിട്ട് നമ്മൾക്കും അതിൽ കുറെ ഐശ്വര്യങ്ങൾ നമ്മൾക്കുണ്ട്. പക്ഷെ ഈ 6 ഐശ്വര്യങ്ങളും ഒരാളിൽ തന്നെ പൂർണ്ണമായിട്ട് വന്നതുകൊണ്ടാണ് ഭഗവാൻ എന്ന വാക്ക് കൊടുത്തത്. അത് കൊടുത്തത് ആരാണ്? പരാശരമുനി. പരാശരമുനിയാണ് ഭഗവാൻ എന്ന വാക്ക് കൊടുത്തത്. പിന്നെ നമ്മുടെ ഭഗവാനെ എന്തോ 3 ഭാവങ്ങളിൽ നമ്മൾക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്ന് ഇന്നലെ പറഞ്ഞു. അതേതൊക്കെയാണ്? ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ, ഇത് സജ്ഞത എന്ന് പറഞ്ഞുണ്ട് അല്ലെ. അതിനൊരു ഉദാഹരണം ഏതിനോടാണ് നമ്മൾ ഉപമിച്ചത്? സൂര്യനോട്. എന്താണ് ബ്രഹ്മം എന്നുള്ളത്? സൂര്യ രശ്മി. പരമാത്മാവ് സൂര്യഗോളം. പ്രഭു പറഞ്ഞതാണ് ശരി. സൂര്യഗോളം. പിന്നെ ഭഗവാൻ എന്നുള്ളത് സൂര്യ ഭഗവാൻ. അപ്പൊ ഭക്തര് 3 തരത്തിലാണ് ഭഗവാന് സാക്ഷാത്കരിക്കുക. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. അങ്ങനെ വേദവ്യാസന്റെ പിതാവായ പരാശര മുനിയാണ് ഭഗവാൻ എന്ന സംസ്കൃത വാക്കിനെ നിർവചിച്ചത്. അതാണ് സമ്പത്ത്, സൗന്ദര്യം, ശക്തി, ജ്ഞാനം, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ത്യാഗം. അതായത് എല്ലാം ത്യജിക്കാനുള്ള അത് എല്ലാ 6 ഐശ്വര്യങ്ങളും പരിപൂർണമായി ഭഗവാനിൽ പരമപുരുഷോത്തമനായ ശ്രീകൃഷ്ണനിൽ ഉള്ളത് കൊണ്ട് ഭഗവാൻ എന്ന് വിളിക്കുന്നു അല്ലെ. സച്ചിദാനന്ദ വിഗ്രഹമാണ്. അനാദിരാതിർ ഗോവിന്ദ എന്നാണ് പറയുന്നത്. സർവകാരണ ബ്രഹ്മാവ് ഭഗവാനെ പ്രകീർത്തിച്ചതാണ്. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ. അതായത് പരമസത്യമായ ഭഗവാൻ ശ്രീകൃഷ്ണനെ സാക്ഷാത്കരിക്കുക എന്നതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ നോക്കുന്നത് അധ്യായം 3 കർമ്മയോഗം അല്ലെ. എന്താണ് കർമ്മയോഗം? യോഗം എന്ന് വെച്ചാൽ എന്താ പറഞ്ഞ നമ്മള് ഭഗവാനോട് ചേർത്ത് വെക്കുക. എല്ലാത്തിലും ഒരു യോഗമുണ്ട്. നമ്മൾ കർമ്മം ചെയ്തുകൊണ്ട് ഭഗവത്ഗീതയുടെ ഉള്ളടക്കം പറഞ്ഞത് ആ ഗീതാ വിഷയ സംഗ്രഹമാണ് നമ്മൾ 2ാമത്തെ അധ്യായത്തില് മനസ്സിലാക്കിയത്. അത് കഴിഞ്ഞ് ആത്മാവാണ്, ശരീരമല്ല എന്നൊരു പോയിന്റും കൂടി ഇന്നലെ പറയുന്നുണ്ടായിരുന്നു അല്ലെ. ഓർമ്മയില്ലേ? നമ്മള് മുങ്ങിത്താഴുന്ന ഒരാളുടെ ശരീരത്തെയാണ് നമ്മൾ രക്ഷിക്കേണ്ടത്, അല്ലാണ്ട് വസ്ത്രത്തെ അല്ല. ശരിക്കും പറഞ്ഞാൽ എന്താണ്? നമ്മള് ഒരു വസ്ത്രം മാറ്റി പുതിയ വസ്ത്രങ്ങൾ എടുത്തണിയണ പോലെയാണ് ശരീരം വിട്ട് ആത്മാവ് പുതിയ വ്യക്തിയെ സ്വീകരിക്കുന്നത്. അപ്പൊ മരണശേഷം ഭൗതിക വസ്തുക്കളാൽ നിർമ്മിതമായ നമ്മുടെ ശരീരം എന്തായിത്തീരും? അത് പ്രകൃതിയിൽ തന്നെ ലയിച്ചു ചേരും അല്ലെ. അതൊക്കെ ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയതാണ്. ആത്മാവിനുള്ള ഭക്ഷണം കൊടുക്കണം. ഒരു കൂട്ടിലെ തത്തയുടെ ഉദാഹരണം പറഞ്ഞു നമ്മള് ഇന്നലെ. നെറ്റ് കുറച്ച് പോയതുകൊണ്ടാണ് ഒന്ന് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലായോ എന്ന് അറിയണില്ലല്ലോ. അതുകൊണ്ടാണ്. അപ്പൊ ആത്മാവിനുള്ള ഭക്ഷണമാണ് എന്ത്? നാമജപം. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ആത്മാവിനുള്ള ഭക്ഷണമാണ്. നമ്മള് ശരീരത്തിന് മാത്രം പോഷിപ്പിച്ചാൽ പോരാ. അപ്പൊ ഭഗവാന്റെ 6 സമൃദ്ധിയുണ്ടോ: ഐശ്വര്യം, സമ്പത്ത്, സൗന്ദര്യം, ശക്തി, കീർത്തി, വൈരാഗ്യം. ജനിച്ചാല് മരണം
പ്രകൃതി നിയമമാണ്, ഉറപ്പാണ് അല്ലെ ജനങ്ങളുടെ. അപ്പൊ നമ്മള് സമൂഹത്തോട് ഉത്തരവാദിത്വത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തികള് അതെങ്ങനെയായിരിക്കണം? കർമ്മയോഗം. ആ കർമ്മം ഭഗവാനോട് ചേർത്ത് വെച്ചുകൊണ്ട് ചെയ്യണം. അതാണ് മൂന്നാമത്തെ അധ്യായത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായമാണ് കർമ്മയോഗം. ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച. എന്താണ് ഉവാച എന്ന് പറഞ്ഞാല്? പറയുക. അല്ലെ, ചോദിച്ചു. രണ്ട് അർത്ഥങ്ങളുണ്ട്. അർജുനൻ ചോദിച്ചു. ആരോടായിരിക്കും ചോദിക്കണത്? ഭഗവാനോട് ചോദിച്ചു. അപ്പൊ എല്ലാരും ശ്രദ്ധിച്ചിരിക്കുക. പേനയും ബുക്കൊക്കെ ഉണ്ടെന്ന് വിചാരിക്കണ. ഹരേ കൃഷ്ണ. ചോദ്യങ്ങളും നോട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. അപ്പൊ അതില് ഈ പറയുന്നതില് അതിന്റെ ഉത്തരങ്ങൾ വരും. അപ്പൊ തന്നെ അത് നോട്ട് ചെയ്ത് വെക്കണം. കഴിഞ്ഞ ക്ലാസ്സിലെ ഉത്തരങ്ങൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യും. ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ. ഭഗവാന്റെ നാമങ്ങളാണ് ഈ പറയണത്. ജനാർദ്ദന, അല്ലയോ കേശവ. ഫലകാംക്ഷയോടെ, ഫലത്തില് ആഗ്രഹത്തോടെ, ഫലകാംക്ഷ, ഫലത്തിലുള്ള ആഗ്രഹത്തോടെ ചെയ്യുന്ന കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഭഗവാനെ എന്നെ എന്തിനാണ് യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നാണ് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന്. എല്ലാരും മ്യൂട്ട് ചെയ്തേക്കണേ. ഹരേ കൃഷ്ണ. ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? കൃഷ്ണ, എനിക്ക് യുദ്ധം ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല. ഈ ബന്ധുക്കളെയൊക്കെ കൊന്നിട്ട് കിട്ടുന്ന രാജ്യം എനിക്ക് വേണ്ട കൃഷ്ണ. ഞാൻ എവിടെയെങ്കിലും പോയി തപസ് ചെയ്യാനും ഞാൻ ഒരുക്കമാണ്. ഞാൻ ഇവിടെ നിന്ന് അവര് എന്ത് വേണേലും അനുഭവിച്ചോട്ടെ എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് അർജുനൻ പോയപ്പോൾ അർജുനന് പല പല സംശയങ്ങൾ വന്നു. മനസ്സാകെ ചഞ്ചലമായി. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് ഒരു പിടുത്തമില്ലാത്ത അവസ്ഥയില് ഭഗവാനോട് ചോദിക്കണം, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? വ്യാമിശ്രണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വക നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. കൃഷ്ണ, എനിക്ക് ഭഗവാൻ എന്താണ് പറയണതെന്ന് ഒന്നും മനസ്സിലാവണില്ല. രണ്ട് തരത്തിലുള്ള അർത്ഥം, അതാണ് ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങള്. ഭഗവാൻ തരുന്ന ഉപദേശങ്ങളൊന്നും ഈ ഒരു അവസരത്തിൽ എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. എൻ്റെ ബുദ്ധി തന്നെ ആകെ പോയ പോലെയാണ് തോന്നുന്നത്. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് അങ്ങ് പറഞ്ഞു തരൂ. ഈ ഒരു അവസരത്തില് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? യുദ്ധം വേണമെന്ന് വെക്കണോ അതോ വേണ്ടേ? എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ വളരെ ദീനമായ ഒരവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യണത്. ന കർമാണ മനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോസ്നുദേ നച സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. ന കർമ്മണം അനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോസ്നുദേ നച സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നോണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. കർമ്മം ചെയ്യാതിരുന്നോണ്ട് നമ്മൾ കർമ്മം ചെയ്യണം. കർമ്മം ചെയ്തില്ലെങ്കിലും അത് കർമ്മഫലത്തിൽ നിന്ന് നമ്മൾ ബന്ധനസ്ഥരാവും. അപ്പൊ കർമ്മം ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കാന്ന് വെച്ചാല് അതും ശരിയല്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയില്ല. നമ്മളെല്ലാവരും ഗൃഹസ്ഥരാണ്. നമ്മൾ ഇതൊക്കെ വിട്ട് ശരി ഒരു കർമ്മബലവും വേണ്ട, ഈ ഭൗതികതയില് ബന്ധനസ്ഥനാകാതിരിക്കാൻ കർമ്മം ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് എല്ലാം വിട്ടെറിഞ്ഞ് നമ്മൾക്ക് പോകാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. നമ്മൾ വിചാരിക്കും സന്യാസികൾക്ക് സുഖം, അവർക്കൊന്നും ചെയ്യണ്ട, ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ പല സ്ഥലത്ത് നിന്നും കിട്ടുന്ന ഭിക്ഷ കൊണ്ട് അവരുടെ ജീവിതം കഴിഞ്ഞു പോകും എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് അവര് പോണത്. അപ്പൊ അതുകൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയില്ല. എന്താ വേണ്ടത്?
യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗാസമാചര. കർമ്മം എങ്ങനെ ചെയ്യണം നമ്മൾ, അതാണ് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. എങ്ങനെയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്? ഭഗവാൻ വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. കർമ്മം ഭഗവാന് സെൻട്രലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യണം. നമ്മുടെ വീട്ടില് ഭഗവാനെ പ്രതിഷ്ഠിച്ചുകൊണ്ട്, അല്ലെ നമ്മുടെ മനസ്സില് ഭഗവാനെ പ്രതിഷ്ഠിച്ചുകൊണ്ട്, ഭഗവാനോട് അഭിപ്രായം ചോദിച്ചുകൊണ്ട്, ഒരു സുഹൃത്തിനോട് എന്ന പോലെ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചുകൊണ്ട്, മറ്റുള്ളവർ വിചാരിക്കും നമ്മളെന്തോ പിരിപോയിന്ന്, അല്ലെ. എല്ലാതും ഭഗവാനോട് ചോദിച്ചുകൊണ്ട് അതിൻ്റെ ഒരു സുഖം നമുക്ക് അറിയുള്ളൂ. അപ്പൊ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ ചെയ്തില്ലെങ്കിൽ, ഭഗവാന് നൽകുന്ന യജ്ഞം എന്ന നിലയിൽ നമ്മുടെ കർമ്മം അനുഷ്ഠിച്ചില്ലെങ്കിൽ അത് കൂടുതൽ ഭൗതിക ലോകത്തോട് ബന്ധിപ്പിക്കും. കുന്തിപുത്ര എന്ന് വെച്ചാല് കുന്തി മഹാദേവിയുടെ മകനായ അർജുന, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണം? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ കർമ്മം ചെയ്യണം. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നല്ലോണം അണിഞ്ഞൊരുങ്ങി നല്ല വൃത്തിയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് പോണത് എന്തിനു വേണ്ടിയാ? ഭഗവാനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾക്ക് ഭഗവാനെ കാണാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാൻ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഈ ഒരു മാനസികാവസ്ഥയിലായിരിക്കണം നമ്മൾ അമ്പലത്തിലേക്ക് പോണത്. അപ്പൊ അവിടെ ചെന്നിരുന്ന് നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പരദൂഷണോ അങ്ങനെ ഒന്നും പറയാൻ പാടില്ല. നമ്മൾ ഭഗവാന് നാമം ജപിച്ചുകൊണ്ട് ഉള്ളില് കൃഷ്ണ ഇന്നെങ്കിലും എനിക്കൊന്ന് കാണാൻ സാധിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയായിരിക്കണം അവിടെ അമ്പലത്തില് വലം വയ്ക്കേണ്ടതും എല്ലാം ചെയ്യേണ്ടതും. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അങ്ങനെ നമ്മൾ കർമ്മം ചെയ്യണം. യജ്ഞശിഷ്ടാശിന സന്തോം ഉച്യന്തേ സർവകിൽപിഷൈഹി മുഞ്ചതേ തോത്ഥുകം പാപായേ ഭജന്ത്യാത്മകാരണാത്. എന്താണ്? യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. ഭഗവാന്റെ ഭക്തന്മാരെന്താ ചെയ്യാ? എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അതിൻ്റെ പ്രസാദമായിട്ട് സ്വീകരിച്ചുകൊണ്ട്, നമ്മളിപ്പോ ഭഗവാനെ സമർപ്പിക്കുന്നതിന് മുമ്പ് ഭോഗ എന്നാണ് പറയുക ഭക്ഷണത്തിന്. അത് ഭഗവാന് സമർപ്പിച്ചു കഴിയുമ്പോ ഭഗവാന്റെ ഒരു നോട്ടം മതി. നമ്മൾ വിചാരിക്കും ഭഗവാൻ എന്തിനാ സമർപ്പിക്കണേ, ഭഗവാൻ ഇതൊന്നും കഴിക്കണില്ലല്ലോ എന്ന്. പക്ഷേ ഭഗവാന്റെ ഓരോ അവയവം കൊണ്ടും എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ സാധിക്കും. ജസ്റ്റ് ഒരു നോട്ടം മാത്രം മതി, അത് പ്രസാദമായി തീരും. അപ്പൊ അതിലെ പാപങ്ങളൊക്കെ, അത് ഒരു വിത്ത് വിതയ്ക്കുന്നു, അവിടെ കുറെ പണിക്കാര് ജോലി ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് വിത്ത് കിട്ടി നമ്മൾ അരിയാക്കി ആ ഭക്ഷണം പാകം ചെയ്ത് നമ്മൾ കഴിക്കുമ്പോൾ അതില് കുറെ കീടങ്ങളും അതൊക്കെ മരിച്ചു വീഴും. അങ്ങനെ കുറെ പാപപങ്കിലമാണ് നമ്മുടെ ഭക്ഷണം നമ്മൾ കഴിക്കുന്നത്. അത് നമ്മളെ ഭഗവാനൊരു പ്രസാദമായിട്ട് സമർപ്പിച്ചുകൊണ്ട്, ഭോഗമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ആ പ്രസാദമായിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അതിലെ പാപങ്ങളെല്ലാം ഭഗവാൻ ഏറ്റെടുക്കുമെന്നാണ് പറയുക. അതുകൊണ്ട് ഭഗവാന് യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നത് നാം പാപത്തെയാണ് ഭുജിക്കുന്നത്. നമ്മൾക്ക് വേണ്ടിയിട്ട് ഇന്ന് എന്തുണ്ടാക്കും എന്ന് വിചാരിക്കുന്നതിന് പകരം നമ്മൾ എന്താ പറയുക, ഇന്ന് കൃഷ്ണന് ഞാൻ എന്തുണ്ടാക്കി വെക്കും അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി ഭക്ഷണം തയ്യാറാക്കുക. അപ്പൊ അതൊന്ന് ഒരു പാത്രത്തിൽ, വൃത്തിയായിട്ടുള്ള ഒരു പാത്രത്തിൽ ഭഗവാന്റെ മുന്നിൽ കൊണ്ടുപോയി സമർപ്പിക്കുക. അത് കുറച്ച് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ എടുത്തു പോരുക. അത് നമ്മുടെ ഭക്ഷണത്തിൽ, ബാക്കിയുള്ള ഭക്ഷണത്തിൽ കൂടി കലർത്തിയിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ, കഴിക്കുമ്പോഴും ബാക്കിയുള്ളവരും എന്താവും? പാപമുക്തരായി തീരും. അപ്പൊ സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നത്
പാപത്തെയാണ് ഭുജിക്കുന്നത്. നോക്ക്, ഭഗവാന് വേണ്ടിയിട്ട് എന്തെല്ലാം വിശിഷ്ട തരത്തിലുള്ള ഭോജ്യങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത് അല്ലെ. എല്ലാം ഒന്ന് ഒരു തുളസി ഇല സമർപ്പിച്ച് അത് ഭഗവാന്റെ മുന്നിൽ വെച്ച് ഭഗവാന്റെ ഒരു നോട്ടം മതി. നമ്മൾ വിചാരിക്കും ഇതൊന്നും എടുത്ത് കഴിക്കണില്ലല്ലോ. അയ്യപ്പസ്വാമിയുടെ അങ്ങോട്ട് ഒരു സിനിമയിൽ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു കുട്ടി കരയണത് ഇങ്ങനെ ഭഗവാനെ ഒന്നും കഴിച്ചില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ പക്ഷെ ഭഗവാന്റെ ഒരു നോട്ടം കിട്ടിക്കഴിഞ്ഞാല് അത് പവിത്രമായി തീരും. അങ്ങനെ എടുത്തിട്ട് നമ്മൾക്ക് ഇഷ്ടം പോലെ കഴിക്കാം. പക്ഷെ വെക്കണത് എന്തായിരിക്കണം? പുണ്യമായ വസ്തുക്കളായിരിക്കണം. നോൺ വെജ് അതൊന്നും കൊണ്ട് ഭഗവാന് വെക്കരുത്. ഇനി എന്തൊക്കെയാണ് വെക്കേണ്ടതെന്നൊക്കെ നമുക്ക് പോണ ശ്ലോകങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാദ് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ എങ്ങനെ ഉണ്ടാവും? യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്നു. ഇവിടെ നോക്ക്, മുനിശ്രേഷ്ഠന്മാരിരുന്ന് യജ്ഞം ചെയ്യുന്നു. ആ യജ്ഞത്തിന്റെ ഫലം കൊണ്ട് എന്തുണ്ടാവും? മഴ ഉണ്ടാവുന്നു. ആ മഴയിൽ നിന്ന് ധാന്യങ്ങള്, മഴ യജ്ഞവിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നുണ്ടാവുന്നു. അതിൽ നിന്ന് മഴ ഉണ്ടാകുന്നു. ആ മഴ മൂലം ധാന്യങ്ങൾ ഉണ്ടാകുന്നു. പ്രകൃതിയില് മഴ പതിക്കുമ്പോൾ ധാന്യങ്ങൾ കിളിർക്കുന്നു. ആ ധാന്യങ്ങളിൽ നിന്നാണ് നമ്മൾക്ക് അന്നം ലഭിക്കുന്നത്. അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാദ് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവഃ. നോക്കുക, ഇതെല്ലാം വേദങ്ങളെല്ലാം വന്നത് ഭഗവാനിൽ നിന്ന്. ഭഗവാൻ ബ്രഹ്മദേവന് വേദങ്ങള് പറഞ്ഞു കൊടുത്തു. അത് വേദങ്ങള് ഋഗ്വേദം, സാമവേദം, യജുർവേദം അങ്ങനെ 4ആയിട്ട് തിരിച്ചു. അതിൽ നിന്ന് അത് നോക്കി ചെയ്തുകൊണ്ട് യജ്ഞം ചെയ്യുന്നു. യജ്ഞത്തിൽ നിന്ന് ദേവന്മാരെ പ്രീതിപ്പെടുത്തി അവിടെ മഴയുണ്ടാകുന്നു. മഴയിൽ നിന്ന് പിന്നെ ധാന്യങ്ങളൊക്കെ കിളിർക്കുന്നു. ആ ധാന്യത്തിൽ നിന്നാണ് നമ്മള് ഭക്ഷണം ഉണ്ടാവുന്നത്. അപ്പൊ ആരാണ് ഇതെല്ലാം തരുന്നത്? ഭഗവാൻ തന്നെ. ആ ഭഗവാന് നമ്മൾ സമർപ്പിക്കുക. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഭഗവാനിൽ നിന്ന് ബ്രഹ്മദേവനിലേക്ക് വേദം പറഞ്ഞു കൊടുത്തു. ആ വേദങ്ങളിൽ വായിച്ചിട്ട് അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ, യജ്ഞങ്ങൾ ചെയ്തിട്ടാണ് ദേവന്മാരെ, മഴയുടെ ദേവനായ ഇന്ദ്രദേവനെയും അവരെയൊക്കെ, അതേപോലെ അഗ്നിദേവൻ, അവരെയൊക്കെ സംപ്രീതരാക്കി അവരുടെയൊക്കെ പ്രീതി വന്നപ്പോൾ മഴയുണ്ടായി. ആ മഴയിൽ നിന്ന്, മഴ ഭൂമിയിൽ പതിച്ചപ്പോ അതിൽ നിന്ന് എന്തുണ്ടായി? ധാന്യങ്ങൾ ഉണ്ടായി. ആ ധാന്യത്തിൽ നിന്നാണ് നമ്മൾക്ക് എല്ലാവർക്കും ഭക്ഷണം ലഭിക്കുന്നത്. അപ്പൊ ആദ്യം ആ ഭക്ഷണം സമർപ്പിക്കേണ്ടത് ഭഗവാന് തന്നെയാണ്. ഹരേ കൃഷ്ണ. ഇവിടെ നോക്കുക, 4 യുഗങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് സത്യയുഗം, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. 4 യുഗങ്ങൾ. ഇപ്പൊ ഏത് യുഗമാണ്? കലിയുഗം. കലിയുഗം. അപ്പൊ ഓരോന്നിനും ഓരോ യജ്ഞങ്ങളുണ്ട്. സത്യയുഗത്തിൽ എന്താണ്? ധ്യാനം. മുനിമാരൊക്കെ അത്രയും ശ്രദ്ധയോട് പോയി ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ധ്യാനം ചെയ്ത് അവരതിന് ഭഗവാനിൽ നിന്ന് എല്ലാ അറിവുകളും എല്ലാം നേടുകയാണ് ചെയ്യണത്. അതാണ് ധ്യാനയോഗം. അവര് അത്രയും അഷ്ടയോഗ ഇതിലിരുന്നിട്ട് ഭഗവാന് പ്രതിഷ്ഠിച്ചുകൊണ്ട് ധ്യാനം ചെയ്യുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് അതിനുള്ള, അന്നൊക്കെ എന്താണ്, ലക്ഷക്കണക്കിന് വർഷമാണ് അവരുടെ ആയുസ്സൊക്കെ. അതിനനുസരിച്ച് ധ്യാനം ചെയ്യാനും ഒക്കെ അവർക്ക് ആയുസ്സുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ത്രേതായുഗം വന്നു. ത്രേതായുഗത്തില് യജ്ഞങ്ങളാണ് ചെയ്യുന്നത്. ഓരോരുത്തരെ യജ്ഞം ചെയ്തു. അതിൽ നിന്ന് ദേവന്മാരെ പ്രീതിപ്പെടുത്തി അമൃത് കൊടുക്കലും ഓരോന്നൊക്കെ ചെയ്തു. അപ്പം അതിൽ നിന്നാണ് അവര് ആവശ്യമുള്ള സാധാരണക്കാർക്ക് വേണ്ടിയുള്ള അനുഗ്രഹങ്ങളൊക്കെ ഭഗവാനിൽ നിന്ന് മേടിച്ചിരുന്നത്. അത് കഴിഞ്ഞ് ദ്വാപരയുഗം. ദ്വാപരയുഗത്തിൽ വന്നപ്പോൾ വിഗ്രഹങ്ങളൊക്കെ പ്രതിഷ്ഠിച്ച്, അതെല്ലാം വിഗ്രഹങ്ങൾക്ക് ആരാധനയ്ക്കാണ് പ്രാമുഖ്യം കൊടുത്തത്. അങ്ങനെ വിഗ്രഹ ആരാധനയാണ് ദ്വാപര യുഗത്തിലെ യജ്ഞമായിരുന്നത്.
അത് കഴിഞ്ഞ് കലിയുഗം വന്നു. അതായത് ഇപ്പോഴത്തെ 5000 വർഷം ആയിട്ടുള്ളൂ, അല്ല 5000 വർഷം ഇങ്ങനെ കലിയുഗം. അപ്പൊ എന്തായി? ഹരിനാമ സങ്കീർത്തനമാണ് ഈ യുഗത്തിലെ യജ്ഞം. എന്താണ്? ഹരിനാമ സങ്കീർത്തനം. നമ്മൾക്ക് യജ്ഞം ചെയ്യാനും ധ്യാനിക്കാനും അതേപോലെ വിഗ്രഹ ആരാധനയ്ക്കുള്ള അത്രയും പവിത്രതയൊന്നും നമ്മൾക്കില്ല. നമ്മള് വളരെ കുറഞ്ഞ ആയുസ്, ഏറ്റവും കൂടി വന്നാൽ 100, 110, 120 അങ്ങനെയുള്ള ആയുസ്സുള്ളൂ. അപ്പൊ യുഗങ്ങളോളം ഇരുന്ന് തപസ് ചെയ്തിട്ടൊക്കെയാണ് അവര് ഭഗവാനെ പ്രീതിപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ നമുക്ക് കലിയുഗത്തിലെ ഹരിനാമ സങ്കീർത്തന യജ്ഞമാണ് നമ്മുടേത്. അതിന് സഹായിക്കുന്നതാണ് ആര്? സഹായിക്കാൻ വേണ്ടി 500 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാന്റെ തന്നെ ഒരു അവതാരം ഉണ്ടായിരുന്നു. ആരായിരുന്നു? ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ തന്നെ അവതരിച്ചു. രാധാഭാവത്തിൽ അവതരിച്ചതാണ് ചൈതന്യ മഹാപ്രഭു. എല്ലാവർക്കും നാമസങ്കീർത്തനം പറഞ്ഞു കൊടുക്കാനായിട്ടും ഭഗവാനിലേക്ക് എത്തിച്ചേരാനുള്ള വഴി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഭഗവാന്റെ അവതാരമായിട്ട് വന്നാണ് ചൈതന്യ മഹാപ്രഭു. ഇതെല്ലാം നമ്മൾ വെറുതെ പറയല്ല, ഇതെല്ലാം ശാസ്ത്രങ്ങളില് എല്ലാം വെച്ചിരിക്കുകയാണ്. അതായത് ശ്രീമദ് ഭാഗവതത്തിലെ 11ാമത്തെ സ്കന്ധത്തിലെ 5ാമത്തെ അധ്യായത്തിലെ 32ാമത്തെ ശ്ലോകം. കൃഷ്ണവർണം തുഷാ കൃഷ്ണം സാംഗോപാംഗാസ്ത്ര പാർഷദഃ യജ്ഞൈ സങ്കീർത്തന പ്രായർ യജന്തേഹി സുമേധസ. എന്താണ്? കൃഷ്ണവർണം, തുഷാ കൃഷ്ണം, സാംഗോപാംഗ അസ്ത്ര പാർഷദ യജ്ഞൈ സങ്കീർത്തനം. സങ്കീർത്തന യജ്ഞത്തിലോടുകൂടി ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തില് അവതരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീമദ് ഭാഗവതത്തില് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ 12ാമത്തെ സ്കന്ധത്തിലെ 3ാമത്തെ അധ്യായത്തിലെ 51ാമത്തെ ശ്ലോകം. ഇതൊക്കെ ഭാഗവതം കയ്യിലുള്ളവർക്ക് നോക്കിയാൽ ഈ ശ്ലോകങ്ങളൊക്കെ കാണാൻ സാധിക്കും. കലിർദോഷ നിധേ രാജൻ അസ്തി ഏകോ മഹാൻ ഗുണാഹ കീർത്തന ഏവ കൃഷ്ണസ്യ മുക്തസംഗാ പരം വ്രജേത്. നമ്മളെ കലിയുഗത്തില് ഇത്രയും പൊട്ടയുഗമാണെങ്കിലും ഒരു പ്രാധാന്യം ഉണ്ട്. എന്താണ്? ഭഗവാനെ നമുക്ക് നാമജപത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അതാണ് പറയണത്. കലിർദോഷേ നിധേ രാജൻ. കലിയുഗത്തില് വളരെ അധികം അപകടം പിടിച്ച യുഗമാണെങ്കിലും അസ്തി ഏകോ മഹാൻ ഗുണ, ഒരു ഗുണുണ്ട്. കീർത്തനാദേവ കൃഷ്ണസ്യ, കൃഷ്ണനെ കീർത്തിക്കുന്നതിലൂടെ നമുക്ക് മുക്തസംഗാ പരം പ്രജേത്, മുക്തി ലഭിക്കും എന്ന് പറയുന്നത്. അതുപോലെ ഭഗവത്ഗീതയിലെ 10ാമത്തെ അധ്യായത്തിന്റെ പേര് വിഭൂതി യോഗം എന്നാണ്. 10ാമത്തെ അധ്യായത്തില് 25ാമത്തെ ശ്ലോകം. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്യേകമക്ഷരം യജ്ഞാനാം ജപ യജ്ഞോസ്മി. യജ്ഞങ്ങളിൽ വെച്ച് ജപമാണ് യജ്ഞം. സ്ഥാവരണം ഹിമാലയ, ഹിമാലയത്തെ പോലെ, ഏത് കഠിനമായതിനെ പോലും ഇളക്കാം, ഹിമാലയം പോലെ. അതേപോലെ ഈ നാമസങ്കീർത്തനം ജപം ഞാൻ തന്നെയാണ്. മഹർഷീണാം ഭൃഗു അഹം, മഹർഷീണാം ഭൃഗുരഹം, ഭൃഗു മഹർഷിയാണ് ഞാൻ മഹർഷികളില്. അത് ഗിരാമസ്യേകം അക്ഷരം, ശബ്ദസ്പന്ദനങ്ങളില് ഞാൻ അക്ഷരമാണ്. യജ്ഞാനാം ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ ഞാൻ ജപയജ്ഞമാണ്. സ്ഥാവരാണാം ഹിമാലയ, അനങ്ങാത്ത വസ്തുക്കളില് ഞാൻ ഹിമാലയമാണ് എന്ന് ഭഗവാൻ വിഭൂതി യോഗത്തില് പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ചൈതന്യ മഹാപ്രഭു ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു, ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തില് വന്ന് അവതരിച്ചത് പാർഷദന്മാരുമായിട്ട് നമ്മുടെ രാധാഭാവത്തില്. എന്നിട്ട് നമ്മൾ നാമം ജപിക്കുമ്പോ ഈ ഒരു പഞ്ചതത്വ മന്ത്രം പറയും അല്ലെ. ഏതൊക്കെയാണ്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഇത് 3 പ്രാവശ്യം പറഞ്ഞതിന് ശേഷമാണ് ജപം നമ്മൾ തുടങ്ങാം.
ആരാണ്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ. ചൈതന്യൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണൻ തന്നെയാണ്. പ്രഭു നിത്യാനന്ദ. നിത്യാനന്ദ എന്ന് പറയുന്നത് ബലരാമാണ്. അദ്വൈത ശ്രീ അദ്വൈത. അദ്വൈത എന്ന് വെച്ചാൽ നാരദരുടെ അവതാരമായിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ ഗദാധര. ഗദാധര എന്ന് പറയുന്നത് രാധാറാണി തന്നെയാണ് ഗദാധര പണ്ഡിറ്റായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ശ്രീവാസ വ്യാസ മഹാരാജ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി മ്യൂട്ട് ചെയ്തേക്കണേ. ഹരേ കൃഷ്ണ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അങ്ങനെ ഭക്തവൃന്ദത്തോടുകൂടി പാർഷദന്മാരായിട്ടാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തില് നമ്മളുടെ മുന്നില് അവതരിച്ചത് 500 വർഷങ്ങൾക്ക് മുമ്പ് മായാപൂരില്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ നഗര സങ്കീർത്തനമൊക്കെ നടത്തി നമ്മുടെ പതിതാത്മാക്കളെയൊക്കെ ഭഗവാനിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവര് ഇവിടെ സങ്കീർത്തന പ്രസ്ഥാനം തുടങ്ങിയത് അല്ലെ. ഇപ്പൊ നോക്കിവിടെ ഒരു താറാവ് മുന്നിൽ പോകണ്ടെങ്കിൽ അതിന്റെ പിന്നാലെ അതിന്റെ മക്കളൊക്കെ കൂടെ പോകുമല്ലേ. അതുപോലെയാണ് നമ്മൾക്കൊരു ഗുരു ഉണ്ടെങ്കിൽ ആ ഗുരുവിന്റെ പിന്നാലെ നമ്മളും ആ അടിയിലൂടെ നടന്നു കഴിഞ്ഞാല് നമ്മളും നിശ്ചിത ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. യദ്യദാചരതി ശ്രേഷ്ഠസ്തദേവേതരോ ജനഃ സയത് പ്രമാണം ഗുരുദേ ലോകസ്തദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരമായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡം ലോകമൊട്ടാകെ ആദരിക്കുന്നു. നമ്മളെപ്പോഴും ഒരാളെ മോഡലായിട്ട് വെക്കും. അത് ഫിലിം സ്റ്റാർ ആയിരിക്കും, ചിലപ്പോ കായിക പ്രതിഭകളെ ആയിരിക്കും. അപ്പൊ അവർക്കൊക്കെ സമൂഹത്തിനോട് ഒരു ബാധ്യതയുണ്ട്. അവര് നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ, അവരെന്തേലും തെറ്റ് ചെയ്താൽ നമ്മൾക്ക് തന്നെ അതിശയാമോ, നമ്മൾ വിശ്വസിക്കുകയും കൂടിയില്ല അങ്ങനെ അല്ലേ. പക്ഷെ ഉള്ളിൽ വേറെ തരത്തിലായിരിക്കും. അതിപ്പോ ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു അല്ലെ. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡം ലോകമൊട്ടാകെ ആദരിക്കുന്നു. അതേസമയം നമ്മുടെ ധർമ്മ ഇതില് ധാരാളം ഗുരുക്കന്മാരുണ്ട് നമ്മൾക്ക് ഫോളോ ചെയ്യാൻ പറ്റിയത് അല്ലെ. അവരൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ് അല്ലെ. ഹരേ കൃഷ്ണ. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനാവാപ്തമവാപ്ത്യത്യം വർത്ത ഏവച്ച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും ഭഗവാൻ പറയാണ് 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. അതായത് ഭഗവാന് ഒന്ന് ആജ്ഞാപിക്കേ വേണ്ടൂ. സൂര്യഭഗവാനോടായാലും ഇന്ദ്രനോടായാലും ബ്രഹ്മാവിനോടായാലും അല്ലെങ്കിൽ മനസ്സിലൊന്ന് വിചാരിക്കേ വേണ്ടൂ. അതെല്ലാം അവര് ചെയ്തിരിക്കും. എന്നിട്ടും ഭഗവാൻ എന്താണ് ഇവിടെ വൃന്ദാവനത്തില് അല്ലെ ഇവിടെ വസുദേവരുടെ പുത്രനായിട്ട് അവതരിച്ചു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ. എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഏത് സമയത്താണോ ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നത് ആ സമയത്ത് ഭഗവാൻ ഇവിടെ അവതരിച്ചിരിക്കും. ഏത് രൂപത്തിലായാലും, മത്സ്യരൂപത്തിലായാലും കൂർമ്മരൂപത്തിലായാലും വരാഹരൂപത്തിലായാലും ഏത് ഇതിലാണെങ്കിലും നമ്മുടെ മനുഷ്യധർമ്മം എവിടെ ച്യുതി സംഭവിക്കുന്നുവോ അവിടെയെല്ലാം ഭഗവാൻ അവതരിച്ചിരിക്കും. പ്രകൃതേ ക്രിയമാണാനി ഗുണൈകർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. ഭഗവാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ നമ്മള് അല്പപ്രാണികളായ നമ്മൾ എന്താ വിചാരിക്കണത്? നമ്മള് മൂഢന്മാര് നമ്മൾ വിചാരിക്കുന്നു ഇതെല്ലാം നമ്മളുടെ കഴിവ് കൊണ്ട് ചെയ്യുന്നതാണെന്ന്. അതാണ് പ്രകൃതേ ക്രിയമാണാനി ഗുണൈകർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് എന്താ വിചാരിക്കണേ? താനാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. ഏതൊക്കെയാണ് പ്രകൃതിയുടെ 3 ഗുണങ്ങള്?
ഗുണം സത്വഗുണം, സത്വഗുണം, സത്വരജ തമോ ഗുണങ്ങള്. സത്വഗുണം, തമോ ഗുണം, രജോഗുണം, രജോ ഗുണം, തമോ ഗുണം. അങ്ങനെയാണ് തമോ 3 ഗുണങ്ങള്. ഗുണം. സത്വഗുണം, രജോ ഗുണം. രജോ ഗുണം അതായത് ക്ഷത്രിയരൊക്കെ ആണ് രജോ ഗുണത്തിൽ പെടും. സത്വഗുണത്തില് ഭഗവാനെ പൂജിക്കുന്ന അവര് പൂജിക്കും തോറും നമ്മളായാലും ബ്രാഹ്മണ കുലത്തിലൊന്നും ജനിക്കണമെന്ന് ഒരു യോഗ്യതയും വേണ്ട. നമ്മള് സാധാരണ ആളുകളും ആ ഗുണത്തിനനുസരിച്ച് കുലം വരും അല്ലെ. നമ്മുടെ ഗുണം, നമ്മൾ സത്വഗുണത്തിലാണ് നമ്മുടെ പ്രവൃത്തി എന്നുണ്ടെങ്കില് ദേവന്മാരുടെ രൂപത്തില് നമ്മൾ ജീവിക്കും. അല്ലെന്നുണ്ടെങ്കിലോ അസുരന്മാരുടെ ഗുണത്തിലേക്ക് പോകും. അപ്പൊ നമ്മള് തമോ ഗുണത്തിലാണ് ആകെ നമുക്ക് എല്ലാവരെയും ദ്രോഹിക്കലാണ് നമ്മുടെ ജോലി. ഒന്നും ഒരു ഇതും ഇല്ലാണ്ട് ചെയ്യുകയാണെങ്കിൽ അവര് അസുരകുലത്തിലേക്ക് താഴ്ന്നു പോകും. അപ്പൊ ഇവിടെ നോക്ക്, ഭഗവാൻ ശ്രീകൃഷ്ണൻ അല്ലെ, എല്ലാ ദേവന്മാരും ഭഗവാന്റെ ആജ്ഞ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എന്ത് പറയണോ അതെല്ലാം ശിരസ വഹിക്കാനായിട്ട്. അതാണ് ഭഗവാന് ഇവിടെ ഒന്നും ചെയ്യാനില്ല, എല്ലാത്തിനും. ഇപ്പൊ ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ട് നരസിംഹ അവതാരം എടുത്തു. അതും ഭഗവാന് ഏതെങ്കിലും ഒരു ദേവതകളോട് പറഞ്ഞാൽ മതി. പക്ഷെ അതല്ല, ഒരു ഭക്തൻ വിളിച്ചു, നിന്റെ അതായത് ഭക്ത പ്രഹ്ലാദ് പറഞ്ഞു, ഹിരണ്യകശിപു ചോദിച്ചു, നിന്റെ ഭഗവാൻ എവിടെയാണ്, ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോള് ഒരു വെല്ലുവിളിയായിട്ടാണ് ചോദിച്ചത്. അപ്പൊ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രഹ്ലാദ് മഹാരാജാവ് എന്താ പറഞ്ഞ, ഉണ്ട്, എല്ലാ തൂണിലും തുരുമ്പിലും എല്ലായിടത്തും എൻ്റെ ഭഗവാനുണ്ട് എന്ന് പറഞ്ഞപ്പോള് തൂണ് പിളർന്ന് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ അതുപോലെ എപ്പോഴാണോ ഭക്തന്റെ ഒരാവശ്യം വരുന്നത് ആ സമയത്ത് ഏത് രൂപത്തിലും ഭഗവാൻ അവതരിച്ചിരിക്കും. എന്നിട്ടും നമ്മൾ പറയണ മിഥ്യാഹങ്കാരം, നമ്മുടെ ഒരു അഹങ്കാരം കൊണ്ട് പറയാണ് എല്ലാം ഈ പ്രകൃതിയിൽ വന്ന് ഇതെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യണത്, ഇവിടെ മഴ ഉണ്ടാക്കണതും എല്ലാം ശാസ്ത്രജ്ഞരാണ് എന്നുള്ളൊരു അഹങ്കാരം അല്ലെ. പക്ഷെ അവർക്ക് അറിയില്ല ഈ ഭഗവാൻ ഇതെല്ലാം ഓരോരോ കാര്യങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവർക്ക് അതിൽ നിന്ന് സാധനങ്ങൾ എടുത്ത് സയൻസിന്റെ എക്സ്പെരിമെന്റ്സ് നടത്തേ വേണ്ടു. അങ്ങനെ അവര് ജലം എടുത്തു. ജലം ഇവിടെ ഉണ്ട്, അല്ലാണ്ട് ആരും കൊണ്ടുവന്നതൊന്നല്ല. ഈ ശാസ്ത്രജ്ഞന്മാരൊന്നും ഒരു കുപ്പി വെള്ളമായിട്ട് വന്നവരൊന്നല്ല. അവര് അതിൽ നിന്ന് എക്സ്പെരിമെന്റ് ചെയ്തിട്ട് മനസ്സിലാക്കി ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നിട്ട് ജലമായി എന്നുള്ളത് മനസ്സിലാക്കി. പക്ഷെ ഈ ഹൈഡ്രജനും ഓക്സിജനും അവരെന്നാ ടൺ കണക്കിന് വാങ്ങിച്ചിട്ട് ഈ പുഴകളിലും ഇവിടെയൊക്കെ വെള്ളം കുറവുള്ളിടത്തൊക്കെ എന്നാ വരണ്ടുണങ്ങിയ ഭൂമിയിലൊക്കെ വല്ല വെള്ളം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് അവർക്ക് സാധിക്കില്ല. അതേപോലെ എങ്ങനെയൊക്കെയാണ് നമ്മള് ഭഗവാൻ ഇതൊക്കെ റെഡിയാക്കിയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കണ കടലില് ഉപ്പ് രസത്തില്, അതായത് കേടാവാതിരിക്കാനായിട്ട് ആവശ്യം വരുമ്പോൾ അത് സൂര്യപ്രകാശത്താല് അത് പോയി ബാഷ്പമായിട്ട് അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് മഴയായിട്ട് മഴ വരുമ്പോൾ എന്താവും, ശുദ്ധജലമായിട്ടാണ് വന്ന് നദികളിൽ പതിച്ച് നദികളിൽ വരണത്. അപ്പൊ ഇതെല്ലാം ഒരു അറേഞ്ച്മെന്റ് ആണ് അല്ലെ. നമ്മൾ വിചാരിക്കാം ഇതെല്ലാം നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്നിട്ട് നമ്മൾക്ക് ഇതെല്ലാം നമ്മളുടെ തന്നെ കാര്യങ്ങളാണ്, ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത് എന്നുള്ളൊരു അഹങ്കാരം. അതാണ് മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്തെ. ഹരേ കൃഷ്ണ, കുറെ അധികം പറഞ്ഞു പോയി. ഇതൊക്കെ നമുക്ക് ലെവൽ 2 നന്നായിട്ട് വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ വേഗം എടുത്തോട്ടെ. അപ്പൊ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം അതെല്ലാം കൂടി ഭഗവാനാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. ഹരേ കൃഷ്ണ. മയി സർവാണി കർമാണി സന്യസാധ്യാത്മചേതസ നിരാശിർ നിർമ്മമോ ഭുക്ത യുദ്ധസ്വാഭിഗതജ്വര. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട്, അർജുനോട് പറയണ ഭഗവാനായ എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭ്യശയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യും. നമ്മൾ എന്ത് വേണം, നമ്മൾക്ക് ചെയ്യാനുള്ള നിയത കർമ്മങ്ങള് നമ്മൾ ഭഗവാനിലെല്ലാം അർപ്പിച്ചുകൊണ്ട് ഒരു ലാഭവും പ്രതീക്ഷിക്കേണ്ട, ഒരു നഷ്ടവും വരുമല്ലോ എന്ന് വിചാരിച്ച് അതും വിഷമിക്കേണ്ട. ശരിയായിട്ടുള്ള കർമ്മങ്ങള് ഭഗവാനിൽ അർപ്പിച്ച് പൂർണ്ണ വിശ്വാസത്തോടെ
ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ, ഭഗവാൻ ഉണ്ടല്ലോ നോക്കാനായിട്ട് എന്നുള്ളൊരു ജ്ഞാനത്തോടെ, ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. ഇതൊന്നും ഇല്ലാണ്ട് ക്ഷത്രിയനായ നീ, നിന്റെ കർമ്മം യുദ്ധമാണ്. നീ ഇപ്പോൾ ഇത്രയും അധികം ആൾക്കാര് നിന്റെ കൂടെ വന്നിരിക്കുന്നത് യുദ്ധം ചെയ്ത് അവരുടെ നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതുപോലെ നീ നിന്റെ കർമ്മം ചെയ്യണം. ഇപ്പൊ നമ്മളായാലും നമ്മുടെ വീട്ടിലെ കർമ്മങ്ങൾ ചെയ്യാതെ ഏത് നേരവും ഒരു പുസ്തകം കൊടുത്ത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സപ്താഹം ഉണ്ടെങ്കിൽ അവിടേക്ക് എഴുന്നള്ളി അവിടെ പോയിരുന്ന് നേരം കഴിച്ചുകൂട്ടി വരുന്നത് നമ്മുടെ ശരിയായ ധർമ്മമല്ല. അത് നമ്മുടെ വീട്ടിലുള്ള കർമ്മങ്ങൾ എത്ര പ്രായമുള്ളതായാലും പ്രായം കുറഞ്ഞതായാലും നമ്മുടെ കർമ്മങ്ങൾ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഭഗവാൻ നമ്മൾക്ക് നിയതമായിട്ട് തന്നിരിക്കണ കർമ്മങ്ങളെ നമ്മൾ അലസത കാട്ടരുത്. അത് ഞാനുള്ളതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിലനിന്ന് പോണേന്നുള്ളൊരു അഹങ്കാരബോധം ഒന്നും ഇല്ലാതെ എന്ത് വേണം, നമ്മുടെ കർമ്മങ്ങള് ചെയ്യണം. അപ്പൊ അതായത് ഈ അർജുനോട് പറയുന്ന ഓരോ കാര്യങ്ങളും ആർക്ക് വേണ്ടിയാണ്? നമുക്ക് വേണ്ടി. നമ്മൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ ഉദ്ധരിക്കാനായിട്ടാണ് ഭഗവത്ഗീത. അതുകൊണ്ടാണ് പറയുന്നത് ഇതൊരു മാനുവലാണ്. നമ്മുടെ ജീവിതത്തെ എങ്ങനെ നമ്മൾക്ക് കൊണ്ടുപോകാം എന്ന് കാണിക്കുന്ന ഒരു ജീവിത മാനുവലാണ്, ഒരു കൈപ്പുസ്തകമാണ് ഭഗവത്ഗീത. അത് വായിക്കാനായിട്ട് എന്ത് വേണം? ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം. ഇപ്പൊ ഇത്രയും ആൾക്കാര് 42 പേര് ഇന്ന് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാല് 10-70 പേര് ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ബാക്കിയുള്ളവർക്കൊന്നും എന്തില്ല, ഭഗവാന്റെ ഈ കാരുണ്യം ലഭിച്ചിട്ടില്ല. അപ്പൊ നമ്മൾക്ക് കിട്ടിയ ഈ ഒരു കാരുണ്യം ഒറ്റ ദിവസം, ഈ 18 ദിവസം നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഇതിൽ പങ്കെടുക്കണമെന്ന് എൻ്റെ ഒരു അപേക്ഷയാണ്. ഹരേ കൃഷ്ണ. യേ മേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവാഹ ശ്രദ്ധാവന്തോ നസൂയന്തോ മുച്ഛന്തേ തേഭി കർമ്മഭിഹി. എൻ്റെ ആജ്ഞാനുസരണം, അതായത് ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ച് സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. ഭഗവാൻ പറയുന്നത് പോലെ അവനവന്റെ കർമ്മം നിർവഹിക്കണം, അസൂയ പാടില്ല. അതാണ് ഏറ്റവും പ്രധാന കാര്യം. നമ്മൾക്ക് കിട്ടുന്ന അറിവ് നമ്മൾ ഈ അറിവിന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അവരെയും കൂടിയിട്ട് കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരുവാനും, ഭഗവാൻ കൃഷ്ണനെ അറിയാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ എന്ന് ചോദിച്ച് അവരെയും കൂടി നമ്മളെ കൊണ്ടുവരണം. അല്ലേ എനിക്കിന്ന് ക്ലാസ് ഉണ്ട്, മിണ്ടരുത്, വേറെ ആരോടും പറയണ്ട എന്നുള്ളൊരു മനോഭാവം നമുക്ക് പാടില്ല. ഇതില്ല, മാതാജി എന്തൊക്കെയോ പറയുന്നുണ്ട്, കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നെറ്റ് പ്രോബ്ലം ഉണ്ടായിരുന്നു, ഇന്നലെ ഒന്നും ശരിക്കൊന്നും ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്നിട്ടും നിങ്ങൾ ഇന്നും എൻ്റെ കൂടെ വന്നതുകൊണ്ട് എന്തെങ്കിലും എന്നിലൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് അല്ലെ. അപ്പോൾ അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കണം, കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്നപ്പോ മോചനം നേടാം. ഇതൊക്കെ നമ്മൾക്ക് ലഭിക്കാൻ കാരണമായതുകൊണ്ട് ജഗദ്ഗുരുവായ ശ്രീല പ്രഭുപാദരാണ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. യദ്ഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മദം സർവജ്ഞാന വിമൂഢം സ്ഥാൻ വിദ്ധി നഷ്ടാന ചേതസഃ. അസൂയാലുക്കളായി എൻ്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരോ മൂഢരുമായി കണക്കാക്കണം. അവരെന്താണ്? ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ അറിവില്ലാത്തവരാണ്, അവര് മൂഢന്മാരാണ്. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ശങ്കരാചാര്യര് പറഞ്ഞതാണ് അല്ലെ. മൂഢരായ ജനങ്ങളെ ഈ സംസ്കൃതമൊക്കെ പഠിക്കാൻ പോണേന് പിറകെ നടക്കാണ്ട് നാമം ചൊല്ലാൻ നോക്ക് എന്ന് ഇത്രയും നിശ്ചിതമായിട്ട് വിമർശിച്ചതാണ്. അപ്പൊ അറിവുള്ള കുറേ ആൾക്കാർ നമ്മുടെ സനാതന ധർമ്മത്തിലുണ്ട്. അവരെയൊക്കെ നമ്മള് വിശ്വസിച്ചുകൊണ്ട് അസൂയാലുക്കളായി ഭഗവാന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവര് മൂഢന്മാരാണെന്ന് ഭഗവാൻ തന്നെ പറയാണ്. പൂർണ്ണത നേടുന്നതിനുള്ള അവരെ യത്നങ്ങൾ വിഫലമാക്കപ്പെടും, ഒന്നും അവര് പൂർണ്ണതയില് എത്തില്ല.
അർജുനവാച അധകേന പ്രയുക്തോയം പാപം ചരതി പൂരുഷഃ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിതഃ. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ വൃഷ്ണി കുലത്തിൽ ജനിച്ചവനെ എന്നാണ് വാർഷ്ണേയ എന്നതിന്റെ അർത്ഥം. വൃഷ്ണി കുലത്തിലാണ് ഭഗവാൻ ജനിച്ചത്. വാർഷ്ണേയ ഏതിനാലാണ് ഒരാൾ തനിക്കിഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അർജുൻ ചോദിക്കണേ, എന്താ നമ്മൾക്ക് ഇഷ്ടമില്ലെങ്കിലും നമ്മൾ എന്താ പാപം ചെയ്യണത്? അതായത് അർജുനന് ഇപ്പൊ പാപം ചെയ്യുകയാണ് എന്നുള്ളൊരു ചിന്ത അർജുനന്റെ മനസ്സിൽ വന്നതുകൊണ്ട് ഭഗവാനോട് ചോദിക്കാൻ, എനിക്കിഷ്ടമില്ല യുദ്ധം ചെയ്യാനായിട്ട്, പക്ഷെ ബലം പ്രയോഗിച്ച് എന്നെ കൊണ്ട് ഈ യുദ്ധം ചെയ്യുന്നത് എന്തുകൊണ്ടാണ് കൃഷ്ണ? എനിക്ക് മനസ്സിലാവണില്ല. വൃഷ്ണി വംശത്തിൽ ജനിച്ചവനെ എനിക്ക് അതിനുള്ള ഒരു മറുപടി പറഞ്ഞു തരണം. നമ്മൾക്ക് വേണ്ടി ഇത് എന്താണ് അർജുനൻ എന്ന് പറയുന്നത്? ഭഗവാന്റെ എല്ലാം അറിയുന്നവനാണ്. പക്ഷെ ഈ ചോദ്യങ്ങളെല്ലാം ചോദിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? പതിതാത്മാക്കളായ നമ്മൾക്ക് വേണ്ടി. ശ്രീ ഭഗവാനുവാച, ഭഗവാൻ പറഞ്ഞു, കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യാനമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നമ്മളിവിടെ ഒരു ജന്മം മനുഷ്യ ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രകൃതിയിൽ വരും. ആ പ്രകൃതിയിലുള്ള രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും അപ്പൊ എന്താ വരും? ക്രോധം. ആ ദേഷ്യഭാവം ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. നമ്മൾക്കെല്ലാം വേണം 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 പിന്നെയും വേണം എന്നുള്ള ആ ദേഷ്യത്തിൽ നിന്ന് ആ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. കാമമാണ് ഈ ലോകത്തിലെ ശത്രു. നമ്മൾ എന്ത് വേണം? നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. നമുക്ക് കിട്ടണത് കിട്ടിയിരിക്കും. നമ്മൾക്ക് നമ്മുടെ കർമ്മത്തിനനുസരിച്ച ഫലം നമ്മൾ കിട്ടിയിരിക്കും. അടുത്ത വീട്ടുകാർക്ക് ഇങ്ങനെ കിട്ടി, എനിക്ക് എന്തുകൊണ്ട് കിട്ടണില്ല? അല്ലെങ്കിൽ അയാൾ എന്തോരം ദ്രോഹം ചെയ്യുന്നുണ്ട്, എന്നിട്ടും പന പോലെ ഭഗവാനെ അവരെ വളർത്തുന്നു. നമ്മൾ നോക്കി ഭഗവാനെ അമ്പലത്തിൽ പോണ, നാമം ചൊല്ലണ, ഇതൊക്കെ ഉണ്ടായിട്ടും ഭഗവാൻ നമ്മുടെ മേല് ഒരു ഇതില്ല. അങ്ങനെ കംപ്ലൈന്റ് ബോക്സ് ആയിട്ടാണ് നമ്മൾ എവിടെ പോണത്? അമ്പലത്തിലായാലും ഭഗവാന്റെ മുന്നില് നമ്മുടെ പൂജാമുറിയിലായാലും ചെന്ന് പറയണത്, എന്താ അതിപ്പോ അവൻ നമുക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അവനെ ഇങ്ങനെ വളർത്തേണ്ട വല്ല കാര്യമുണ്ടാ എന്നുള്ളൊരു മട്ടിയിലാണ് നമ്മൾ പറയുക. പക്ഷെ അതെന്താണ്? ക്രോധത്തിൽ നിന്ന് കാമം കൂടുകയാണ് ചെയ്യണത്. എനിക്ക് കിട്ടണം എനിക്ക് കിട്ടണം എന്ന് പറയാം. പക്ഷെ നമ്മൾ ആ ഒരു ചിന്ത അവിടെ ഭഗവാന്റെ കാൽക്കൽ വെച്ച് എൻ്റെ മനസ്സൊന്ന് ശുദ്ധാക്കി തന്നെ, എനിക്ക് ഭഗവാനിലേക്ക് അടുക്കാനുള്ള അവസരം കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മളുടെ മിത്രമായി തീരുന്നത് എല്ലാതും. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. എന്തുകൊണ്ടായിരിക്കാം അയാൾ ഇത്രയൊക്കെ ഇത് ചെയ്തിട്ടും അയാൾക്ക് ഇത്ര നല്ല ഗുണങ്ങൾ കിട്ടിയത്? ഏതോ ഒരു ജന്മത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അതിന്റെ ഫലം അയാൾ അനുഭവിക്കണം. ഇനി ഈ ജന്മം കിട്ടിയിട്ട് അയാള് അതിനനുസരിച്ച് പാപം ചെയ്താല് അത് അയാൾ ഭഗവാൻ നോക്കിക്കോളും. അത് നമ്മളല്ല ഇതൊന്നും വിധിക്കണ ആളല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിഷമിക്കണ്ട. ഭഗവാനെ എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിതൊന്നും പ്രതീക്ഷിക്കണില്ല, പക്ഷെ നമ്മുടെ ഉള്ളിൽ എന്തായിരിക്കും? അതൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്നുള്ളൊരു മട്ടിയിലാണ് നമ്മൾ ഭഗവാനോട് പറയണത് അല്ലെ. എല്ലാത്തിനും നല്ല പുള്ളിയായിട്ട് നിൽക്കാൻ നമുക്ക് നല്ല സാമർഥ്യമുണ്ട്. അപ്പൊ ധൂമേന മ്രിയ ദേവന്യറിയഥാദർശോ മലേനച്ച യഥോൽഭേനാവൃതോ ഗർഭസ്തദാദേനേദമാവൃതം. എന്താ പറയണത്? പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. 3 തരത്തിൽ നമ്മളുടെ കാമം നമ്മളെ ആവരണം, ജീവാത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്നു. ഒന്ന്, കണ്ണാടിയിൽ പൊടി പിടിക്കുന്നത് പോലെ. കണ്ണാടിയിൽ പൊടി പിടിച്ചാല് പെട്ടെന്ന് ഒരു നനഞ്ഞ തുണിയോ ഒരു നല്ല തുണിയോ എടുത്തൊന്ന് തുടച്ചാൽ അത് പോകും, അത് പെട്ടെന്ന് മാറും. അതേപോലെ പുക ഇങ്ങനെ പുക കാണുമ്പോ നമ്മ പറയും, പുക കാണുന്നുണ്ടെങ്കിൽ അവിടെ തീ വരും അല്ലെ. കുറച്ച് കഴിയുമ്പോ കാറ്റ് വരുമ്പോള് ആ പുകേനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോള്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഊതിക്കൊടുത്താല് അത് തീ പ്രത്യക്ഷപ്പെടും. അതിനും അത്ര വലിയ ബുദ്ധിമുട്ട് വേണ്ട. പക്ഷെ പൊടി മാറ്റണേക്കാൾ കുറച്ച് ബുദ്ധിമുട്ടാണ് പുകയിൽ നിന്ന് തീയനെ രക്ഷിക്കാൻ. ഇനി അടുത്തത് എന്താണ്? ഭ്രൂണത്തെ ആവരണം ചെയ്തിരിക്കുന്നു. ആര്?
അമ്മയുടെ ഗർഭപാത്രം, ഗർഭാശയം ഭ്രൂണത്തെ ആവരണം ചെയ്തിരിക്കുന്നു. അത് ആ തക്ക സമയത്ത് ആ കുഞ്ഞ് വലുതായി വരുന്നവരെയും ഭഗവാൻ അതിനെ സംരക്ഷിക്കുന്ന തരത്തിലാണ് നമ്മുടെ ഗർഭാശയത്തില് ഒരു ഭ്രൂണത്തെ നിക്ഷേപിക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഇത് വരുമ്പോൾ ആ സമയത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. പക്ഷെ ശരിക്കും 9 മാസം 10-15 ദിവസം കഴിയുന്ന വരെ അതങ്ങനെ ഇരിക്കും. പെട്ടെന്ന് നമ്മൾക്ക് അതങ്ങോട്ട് പൊട്ടിച്ചു മാറ്റാനും ആ കുട്ടീനെ 2 മാസം 4 മാസം 5 മാസത്തിലൊന്നും പുറത്തിറക്കേണ്ട പറ്റില്ല. അതല്ല അതിന്റെ ശരി. അപ്പൊ അത് 3 തരത്തിലാണ് കാമം. അപ്പൊ അങ്ങനെയുള്ള ഒരു കാമം എന്താണ്? അവിടെ സ്ഥിരമായിട്ട് അവിടെ നിൽക്കും അല്ലെ, അത് വലുതായിക്കൊണ്ടേയിരിക്കും. അതിൽ നിന്ന് പിന്നെ ബോധം പോകും, സംഭ്രാന്തായി പോകും. കാമം കൂടിക്കഴിഞ്ഞാല് പിന്നെ എന്താണ് ചെയ്യുക? എനിക്ക് അവളെ കിട്ടിയില്ലെങ്കിൽ ഇനി അവളും ജീവിക്കണ്ട എന്നുള്ള മട്ടില് അവളെ നശിപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ അവനെ തിരിച്ചായാലും എനിക്ക് കിട്ടാത്തത് ഒന്നും മറ്റൊരാൾക്ക് വേണ്ട എന്നുള്ളൊരു ഭ്രാന്ത ലക്ഷണമായിട്ട് വരും. അങ്ങനെ 3 തരത്തിലാണ് നമ്മളെ കാമം ആവരണം ചെയ്തിരിക്കുന്നത്. 1 കണ്ണാടിയിലെ പൊടി പോലെ, 2 തീയിനെ മൂടിയിരിക്കുന്ന പുക പോലെ, 3 ഗർഭാശയത്തെ ഭ്രൂണത്തെ മൂടിയിരിക്കുന്ന ഗർഭാശയം പോലെ. അങ്ങനെ ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം മാറ്റിയിരിക്കുന്നു. ഇനി അടുത്ത് നോക്കാം. ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനം ഉച്ചതേ ഏതർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. എന്താണ്? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. ഏതൊക്കെയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങള്? ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. ജീവസത്തയെ മോഹിപ്പിക്കുകയാണ് ചെയ്യണത് കാമം. യഥാർത്ഥമായ നമ്മുടെ അറിവിനെ ആവരണം ചെയ്തിരിക്കുന്നു. തസ്മാത്വം ഇന്ദ്രിയാണ്യാധൗ നിയമ്യ ഭരതർഷഭ പാപ്ജ്ഞാനം പ്രജഹിഹ്യനം ജ്ഞാന വിജ്ഞാന നാശനം. എന്ത് ചെയ്യണം? അതുകൊണ്ട് ഭരതർഷഭ, ഭരതരാജ്യത്തിലെ രാജാവ് പുത്ര, ആദ്യമായി തന്നെ നീ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ഇന്ദ്രിയത്തെ നീ നിയന്ത്രിക്കുക. നമ്മളൊരു കടിഞ്ഞാണ് പോലെ നമ്മൾ ഇന്ദ്രിയത്തെ നിയന്ത്രിക്കണം. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ അപ്പൊ നമുക്ക് നശിപ്പിക്കാൻ സാധിക്കും. ഇന്ദ്രിയാണി പരാണ്യാഹൂരി ഇന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധർയോ ബുദ്ധേ പരതസ്തു സ. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ എന്ത് സംഭവിക്കും നോക്കാം. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ. ഏതൊക്കെയാണ് കർമ്മേന്ദ്രിയങ്ങള്? കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്. ആ കർമ്മേന്ദ്രിയങ്ങള് വളരെ ഉത്കൃഷ്ടമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഇത് നോക്ക, ഈ ഒരു ചിത്രത്തിൽ നോക്ക്, 5 കുതിരകള് അല്ലേ? കണ്ടില്ലേ ചിത്രം? കണ്ടു 5 കുതിര. ഒന്നെന്തിനാണ്? 5 കുതിരകള് 5 ഇന്ദ്രിയങ്ങളെ പ്രതിദാനം ചെയ്യുന്നു. 5 ഇന്ദ്രിയങ്ങൾ. ഒന്ന് നോക്ക്, കണ്ണ്, അടുത്തത് മൂക്ക്, 3 ചെവി, ത്വക്ക്, പിന്നെ ത്വക്ക, നാക്ക് അല്ല. അപ്പൊ 5 ഇന്ദ്രിയങ്ങളാണ് 5 കുതിരകളായിട്ട് വന്നിരിക്കണം. ഈ കുതിരകളെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ട് നിയന്ത്രിക്കണം. ആ മനസ്സാണ് ഈ കടിഞ്ഞാൺ. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ. 5 കുതിരകൾ, 5 ഇന്ദ്രിയങ്ങള്, മനസ്സ്, കടിഞ്ഞാൺ. എന്താണ് ഈ കടിഞ്ഞാൺ പ്രതിദാനം ചെയ്യുന്നത്? മനസ്സ്. സാരഥിയായിട്ട് ഇവിടെ ഇരിക്കണത്, ഈ നിയന്ത്രിക്കണത് ആരാണ്? ബുദ്ധി. ബുദ്ധി പറയാണ് അങ്ങോട്ട് പോവരുത് എന്ന്. പക്ഷെ മനസ്സെന്ത് ചെയ്യും? ഈ കുതിരകളെ വിട്ടുകൊടുത്താല് കുതിരകൾ അതിനനുസരിച്ച് അങ്ങടേ പോവും. ഓരോ ഇന്ദ്രിയങ്ങൾക്കും അനുസരിച്ച് ഒരു ഭംഗിയുള്ള ഒരു വസ്തു കാണുമ്പോൾ നമ്മുടെ കണ്ണ് അവിടേക്ക് പോകും. അപ്പൊ വിചാരിക്കാം ഈ ആരെ പൈസയായാലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഇന്ന സാധനം മേടിക്കണം, അല്ലെ ആ പെണ്ണിനെ എനിക്ക് വേണം, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് വസ്തു കണ്ടാലും അതെനിക്ക് സ്വന്തമാക്കണം. അപ്പൊ കണ്ണിനനുസരിച്ച് പായും. അപ്പൊ ഇതിനെ നിയന്ത്രിച്ച് നിർത്തണത് കടിഞ്ഞാണാണ് മനസ്സ്. പിന്നെ അത് കഴിഞ്ഞ് ഇത് നിയന്ത്രിക്കുന്ന സാരഥിയാണ്
ബുദ്ധി. നല്ല ബുദ്ധിയാണ് നമ്മൾക്കെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അത് അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. നമ്മളിപ്പോ ആ വാക്ക് ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല. ഈ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരുടെ പരദൂഷണം നമ്മൾ കേൾക്കാൻ പാടില്ല. നമ്മുടെ നാവ് കൊണ്ട് മറ്റുള്ളവരെ കുറിച്ച് പൊട്ട വാക്കുകളൊന്നും പറയരുത്. അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളെയും നമ്മൾ നിയന്ത്രിക്കാൻ പഠിക്കണം. അതാണ് ഈ 5 കുതിരകള്, അതായത് 5 ഇന്ദ്രിയങ്ങൾ. ഇനി അതിനെ നിയന്ത്രിക്കുന്ന കടിഞ്ഞാണാണ് എന്ത്? കടിഞ്ഞാണ് മനസ്സ്. സാരഥി ബുദ്ധി ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി ഒരു യാത്രക്കാരൻ ഇരിക്കുന്നുണ്ട് ഈ ഒരു വാഹനത്തില്. ആ യാത്രക്കാരനാണ് ആര്? ജീവാത്മാവ്. ജീവാത്മാവ് മനസ്സിലായി എന്ന് വിചാരിക്കണ. യാത്രക്കാരൻ ജീവാത്മാവ്, സാരഥി ബുദ്ധി, കടിഞ്ഞാൺ മനസ്സ്, കുതിരകള് ഇന്ദ്രിയങ്ങൾ. അപ്പൊ ഇതിനെ അടക്കാൻ ആരെ അടക്കണം? ഇന്ദ്രിയങ്ങളെ ആരാ അടക്കേണ്ടത്? മനസ്സടക്കണം, അല്ലെ? മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് ആരാണ്? ബുദ്ധി. ബുദ്ധിനെ നിയന്ത്രിക്കേണ്ടത് ആരാണ്? യാത്രക്കാരൻ, ജീവാത്മാവ്. നമ്മൾ തന്നെയാണ് നിയന്ത്രിക്കണം, അല്ലാണ്ട് മനസ്സിന് വിട്ടുകൊടുക്കാൻ പാടില്ല. അപ്പൊ മനസ്സിന് തോന്നിയതായിട്ട് നടക്കും. ആ ചരടിന് എവിടെയാണോ അഴച്ചിടുന്നത് അതിനനുസരിച്ച് ഇന്ദ്രിയങ്ങളുടെ പിറകെ ഓടിക്കൊണ്ടിരിക്കും. എല്ലാത്തിനും നിയന്ത്രിക്കാൻ നമ്മുടെ മനസ്സിന് സാധിക്കണം. ആ മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിക്ക് സാധിക്കണം. ബുദ്ധിനെ നിയന്ത്രിക്കാൻ നമ്മൾ ജീവാത്മാവിന് സാധിക്കണം. ഇതാണ് ഈ പിക്ചർ. മനസ്സിലായെന്ന് വിചാരിക്കണം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. ഇന്നത്തെ ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. അപ്പൊ ഈ ഒരു പിക്ചർ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അതായത് ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ജീവാത്മാവും. അപ്പൊ നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കണം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു അധ്യായം ഇത്രയും നന്നായിട്ട് പറയാൻ പറ്റിയത് എന്താണ്? നെറ്റ് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അത് കാരണം ഇന്ന് മാതാജി കേൾക്കണില്ല എന്നുള്ളൊരു കംപ്ലൈന്റ് കേട്ടില്ല. വളരെ സന്തോഷം. ഇന്ന് നമുക്ക് ഇതിന്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ. മറ്റേത് നോക്കിയില്ല മാതാജി, അധ്യായം 2 ഇന്നലത്തെ നോക്കാം. 5 മിനിറ്റ് ഉണ്ട്. വേഗം നോക്കിയാൽ നമുക്ക് രണ്ടും കഴിയും. ഹരേ കൃഷ്ണ. ഇന്നത്തെ വേഗം പറഞ്ഞോളൂ. ഇന്നത്തെ ക്വസ്റ്റ്യൻ ആദ്യം എടുക്കുക. എന്നതിന്റെ അർത്ഥം ആ ഒന്നിനെ പറഞ്ഞു തന്നാലും. ഏകം വദ എന്നതിന്റെ അർത്ഥം ആ ഒന്നിനെ പറഞ്ഞു തന്നാലും. അതല്ലായിരുന്നു അധ്യായം 2 അല്ലേ? പരമാത്മാ അല്ല, അധ്യായം 3 പറഞ്ഞത്. അല്ല, അധ്യായം 2 നമുക്ക് വേഗം നോക്കാം, എന്നിട്ട് 3 പറയാം. ഹരേ കൃഷ്ണ. സാക്ഷാത്കാരത്തിന്റെ 3 ഭാഗങ്ങള്: ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്ന വാക്കിനെ നിർവചിക്കുന്നത് എങ്ങനെ? സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ആരാണ് അത് പറഞ്ഞത്? പരാശര മുനി. അർജുനൻ ഭഗവാനെ ഗുരുവായി സ്വീകരിക്കുന്ന ശ്ലോകം ഏതാണ്? എന്നുള്ള ശ്ലോകം. ശ്ലോകം 2:13 എന്തിനെ പറ്റിയാണ് പറയുന്നത്? ആത്മാവിനെ കുറിച്ച്. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി. ഭൗതിക ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്തെല്ലാം കൊണ്ട്? പഞ്ചഭൂതങ്ങൾ കൊണ്ട്. ഭൂമി, അഗ്നി, ജലം, വായു, ആകാശം. ജീവാത്മാക്കൾ എത്ര തരം? 84 ലക്ഷം ജീവാത്മാക്കൾ. ജീവാത്മാക്കൾ എത്ര തരം? 84 ലക്ഷം. 2:14 പറയുന്ന ശ്ലോകത്തിൽ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടി പറഞ്ഞ കാരണത്തിനുള്ള ഉത്തരമാണ് ഭഗവാൻ പറയുന്നത്. ഹരേഷ്ണ മാതാജി, മിനി മാതാജി ഇല്ലേ, എന്നെ ഗോകോസ്റ്റ് ആക്കിയേക്കണേ ജൂലി. ഹരേ കൃഷ്ണ. മിനി മാതാജി ഇല്ല, എന്നെ ഗോകോസ്റ്റ് ആക്കിയേക്കണേ ജൂലി. ഓക്കെ. ഇപ്പൊ ഇത് നോക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ആത്മാവിന്റെ അതാദ്യം ക്ലാസ് തുടങ്ങുമ്പോഴേ പറയണേ മാതാജി. ഹരേ കൃഷ്ണ. ആത്മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആത്മാവിനെ മുറിക്കാൻ പറ്റില്ല, ജലം കൊണ്ട് നനയ്ക്കാൻ പറ്റില്ല അല്ലെ? അല്ലാതെ പറഞ്ഞ സമ്മോഹം എന്നാൽ എന്താണ്?
സമ്മോഹം, ശരിയും തെറ്റും വേർതിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. സ്ഥിതപ്രജ്ഞൻ ആരാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് സുഖവും ദുഃഖത്തിലും ഒരേ മനസ്സോടുകൂടി ഇരിക്കുന്നവരാണ് സ്ഥിതപ്രജ്ഞൻ. ഇനി ഇന്നത്തെ ചോദ്യം നമ്മൾക്ക് നോക്കാം. ഹരേ കൃഷ്ണ. തദേകം വദ എന്നതിന്റെ അർത്ഥം. തദേകം വദ എന്നതിന്റെ അർത്ഥം ആ ഒന്നിനെ പറഞ്ഞു തന്നാലും ആ ഒന്നിനെ പറഞ്ഞു തന്നാല്. ചതുർത്ഥ ആശ്രമങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ് ആശ്രമങ്ങള്? ബ്രഹ്മചര്യം, വർണ്ണാശ്രമം, ഒന്നുകൂടി പറഞ്ഞ്. ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. ബ്രഹ്മചര്യം അതായത് ചെറിയ തുടങ്ങി ഒരു 18 വയസ്സ് വരെയുള്ളത് ബ്രഹ്മചര്യത്തിൽ വിടും. പിന്നെ ഗൃഹസ്ഥാശ്രം, പിന്നെ വാനപ്രസ്ഥം, സന്യാസം. വാനപ്രസ്ഥം കഴിഞ്ഞിട്ട് സന്യാസം. ഇനി 4 യുഗങ്ങൾ ഏതെല്ലാം കണ്ടു അല്ലെ നമ്മള്? 4 യുഗങ്ങള്: സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്? യജ്ഞം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? യജ്ഞം എന്നാൽ എന്താണ്? വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ് യജ്ഞം എന്ന് പറയുന്നത്. 4 യുഗങ്ങൾ ഏതെല്ലാം അത് പറഞ്ഞു അല്ലെ? കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്? നാമസങ്കീർത്തനം. ത്രിഗുണങ്ങൾ ഏതെല്ലാം? ശ്ലോകം 32 പൂർണ്ണത എന്നാൽ എന്താണ്? ഭഗവാൻ 3:30 എന്താണ് പറയുന്നത്? നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യും. ശ്ലോകം 36 ഭഗവാനെ അർജുനൻ സംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? അതിന് മുമ്പേ ഒരെണ്ണം ഉണ്ട്. ഭഗവാൻ 3:30 എന്താണ് പറയുന്നത്? അത് പറഞ്ഞല്ലോ. അസൂയാലുക്കളുമായി എന്റെ ശ്ലോകം 32 പൂർണ്ണത എന്നാൽ എന്താണ്? അതും പറഞ്ഞു. ഭഗവാനെ അർജുനൻ സംബോധന ചെയ്യുന്നത് വാർഷ്ണേയൻ. പൊടിമൂടിയ കണ്ണാടി എന്തിനെ സൂചിപ്പിക്കുന്നു? നമ്മുടെ കാമം കൊണ്ട് മൂടിയ ബോധത്തെ. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് കാമം. കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതെല്ലാം? കാമത്തിന്റെ ഇരിപ്പിടം ഇന്ദ്രിയങ്ങള്, മനസ്സ് അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ കഴിഞ്ഞു. ഇനി നമ്മൾക്ക് നാളെ കാണാം. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ